ഓ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് സ്ക്രാപ്പാണ് നോക്കാൻ പോണത്. എന്താ വെച്ചാൽ എല്ലാ പുതിയ കാർ മുതൽ എല്ലാ കാറിൻ്റെ ഈ സ്ക്രാപ്പ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാ സാധനം അപ്പം നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടോ ഇവിടെ വന്ന് മേടിക്കുക. എല്ലാം പുതിയ ഇടിച്ച വണ്ടിയിലൊക്കെ പുതിയ 20,000-30,000 കിലോമീറ്ററൊക്കെ ആയത്. നമ്മളൊരു എഞ്ചിൻ എടുക്കാൻ വന്നതാണ് ഇന്ന് ഇവിടെ. സ്വിഫ്റ്റിൻ്റെ പുതിയ വണ്ടിയാണ് കേട്ടോ. ഇത് തുരുമ്പല്ല, കത്തിയത് സ്റ്റീയറിംഗ് കണ്ട ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലേ. അകോക്കെ കത്തി. എൻ്റെ എഞ്ചിന് കണ്ടോ. ആകെ കൊള്ളാന്ന് ഈ ഡോറ് കൊള്ളാം. ബെൻസ്. ഓ ഇവിടെ ബെൻസ് മാത്രമല്ല, ഇവിടെ ഒരുപാട് വണ്ടീസ് ഉണ്ട്. വണ്ടിയുടെ മാത്രം 2 കോടിയുടെ വണ്ടിയുടെ മാത്രം കിടപ്പുണ്ട്. ഇവിടെ നോക്കിയാൽ ബീറ്റ് കേട്ടാ. ഇവിടെ നോക്കിയാൽ പകുതി ഇല്ല, കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് അവര്. സെയിൽ. ഒരുപാട് വണ്ടികളുണ്ട്. ആവശ്യമുള്ളവർ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ തരാം ഗൈസ്. ട്രിവാൻഡ്രത്താണ് കേട്ടോ ലൊക്കേഷൻ. ഇതാ വോക്സ് വാഗൻ്റെ ജെറ്റ. ബെൻസാണ് കിടക്കണം. ന്യൂ കാർ, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. കിടന്നിങ്ങനെ ആയതാണ്. എൻഡോവർ. ലോക്കാണ്. ഇവിടെ ഒരുപാട് വണ്ടി ഉണ്ട് കേട്ടോ. സഫാരി 4x4 ബമ്പറൊക്കെ അടക്കി വെച്ചിരിക്കണ കണ്ട. ന്യൂ ടൈപ്പ് വാഗണറാണ്. ഇതൊക്കെ ഫ്രണ്ട് ഇടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ സ്പെയറൊക്കെ അടിപൊളി. എല്ലാം പുതിയ വണ്ടികളാണ് ഇവിടെ കിടക്കണ. എല്ലാം മിക്ക വണ്ടികളും പുതിയതാണ്. ഒരുപാട് വണ്ടിയുണ്ട് ഇവിടെ.